ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഓർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് ചുമയും ജലദോഷവും മൂലം ബുദ്ധിമുട്ടുന്നവർക്കും അതേപോലെ തന്നെ രാത്രി കിടന്നിട്ട് ഉറങ്ങാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് ചുമ, ബുദ്ധിമുട്ട് കാര്യങ്ങൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല റെമഡിയാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന എന്തെങ്കിലും കാര്യം നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട, താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതിന് പകരം എന്ത് യൂസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹോം റെമഡീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ ഈ ഒരു റെമഡി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് വെറ്റിലയാണ്. വെറ്റിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, അതേക്കുറിച്ചും ഈ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ചുമയ്ക്കും ജലദോഷത്തിനും മാത്രമല്ല, നെഞ്ചിലെ അസ്വസ്ഥതകൾ, ശ്വസന പ്രശ്നങ്ങൾ, ആസ്മ മുതലായ പ്രശ്നങ്ങൾക്കും ആശ്വാസം കിട്ടാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഒരു നേരത്തെ പാനീയം ഉണ്ടാക്കാനായിട്ട് വേണ്ടത് 2 വെറ്റിലയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് വെറ്റില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 തളിർ വെറ്റിലയാണ്, കിളുന്ത് വെറ്റില, ഒരുപാട് മൂത്ത വെറ്റില വേണ്ട. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മളിതൊന്ന് അടപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതേപോലെ തിളപ്പിച്ച് നമ്മൾ വായിൽ കൊള്ളുന്നത് നല്ലതാണ്. നമ്മുടെ മോണയുടെ പ്രശ്നങ്ങൾക്ക്, പല്ല് വേദന, നീർവീക്കം, അതുപോലെ തന്നെ വായിലെ അണുബാധകൾ എന്നിവ വരാതിരിക്കാനും തടയാനും, പ്ലാക്കുകൾ രൂപപ്പെടുന്നത് തടയാനും ഒക്കെ നമ്മൾ ഇതേപോലെ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. നമ്മളിതിപ്പോൾ ഗാർഗിൾ ചെയ്യുകയല്ല, നമ്മളിത് കുടിക്കാനായിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം കറുവാപ്പട്ട കൂടി ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഒടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് തിളച്ച് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി 1.5 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ്സായിട്ട് വറ്റി വരുന്നത് വരെ നമ്മൾ തിളപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വയ്ക്കുക. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം, വേണമെങ്കിൽ അരിച്ച് ഒഴിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പം ഞാനിപ്പോൾ 1 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 സ്പൂൺ തേനാണ്. അപ്പോൾ തേനും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് കുടിക്കാം. ഇത് കുടിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാത്രി കിടക്കുന്നതിന് മുമ്പാണ്. കൂടുതലായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് രാവിലെയും കഴിക്കാം കേട്ടോ. കൂടുതൽ പേർക്കും രാത്രിയിലാണ് ഭയങ്കര ശക്തമായിട്ടുള്ള ചുമയും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ രാത്രി കഴിക്കുക. 7 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസമുണ്ടാകും. പൂർണ്ണമായിട്ട് നമ്മുടെ ചുമയൊക്കെ വിട്ടുമാറാനായിട്ട് സഹായിക്കും. കുത്തിയുള്ള ചുമയും കാര്യങ്ങളും ഒക്കെ മാറിക്കൊള്ളും. നെഞ്ചിലെ അസ്വസ്ഥതകളൊക്കെ സുഖപ്പെടുന്നതാണ്. ഇപ്പോൾ ശ്വാസമുട്ടൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ വെറ്റില എടുത്തിട്ട് അതിൽ കുറച്ച് കടുകെണ്ണ പുരട്ടുക. അത് നമ്മൾ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നെഞ്ചിൽ വെച്ച് കഴിഞ്ഞാൽ ആ ശ്വാസമുട്ടൽ പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടുന്നതാണ്. ശരീരവേദന, പുറം വേദന എന്നിവ മൂലം വിഷമിക്കുന്നവർക്കും വെറ്റില ആശ്വാസം നൽകുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ വെറ്റില ഇട്ട് തിളപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നത് പേശിവേദനകൾക്ക് ഒക്കെ ആശ്വാസം നൽകാനായിട്ട് സഹായിക്കും. യാതൊരു ചിലവില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് വെറ്റില വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ചർമ്മത്തിലെ ചൊറിച്ചിൽ, വ്രണങ്ങൾ, ഇതിനെല്ലാം, അതുപോലെ തന്നെ ദുർഗന്ധം, ശരീരത്തിലുണ്ടാകുന്ന ബാഡ് സ്മെൽ, ഇതിനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. വെറ്റിലയിൽ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് നമ്മൾ കുളിക്കുന്നത് നമ്മുടെ ശരീരത്തെ എക്സ്ട്രാ ശുചിയാക്കാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ദിവസം മുഴുവനും നമുക്ക് ഉന്മേഷത്തോടുകൂടി ഇരിക്കാനും സാധിക്കും. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഉറപ്പായിട്ടും വെറ്റില കൂടി വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.